ഹലോ അസ്സാമു അലൈക്കും. എല്ലാവരും ഹാപ്പി ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തേതൊരു മോർണിംഗ് റൂട്ടീനാണ്. പക്ഷേ ഞാൻ എൻ്റെ ഫ്രിഡ്ജ് ക്ലീനിങ് റൂട്ടീനും പിന്നെ കുറച്ച് ഓർഗനൈസേഴ്സും എല്ലാം ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് കാണാം. രാവിലേക്കുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ രാത്രി തന്നെ ചെയ്തു വെക്കാറുണ്ട്. മോളുടെ യൂണിഫോം എടുത്ത് വെക്കുക, പിന്നെ അവൾക്ക് കൊണ്ടുപോകാനുള്ള ടവൽ എടുത്ത് വെക്കുക, പിന്നെ എന്തെങ്കിലും സ്നാക്സ് എന്താ ഉണ്ടാക്കുന്നത് വെച്ചാൽ അതിൻ്റെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ചെയ്തു വെക്കുക. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ രാത്രി തന്നെ ചെയ്തു വെക്കാറുണ്ട്. ആ മോർണിംഗിലുള്ള വല്ലാണ്ടുള്ള തിരക്ക് ഒഴിവാക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യും. സ്കൂളിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് മൈക്രോ ഗ്രീൻസ് മുളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പ്ലാസ്റ്റിക് ബോട്ടിൽ റീസൈക്കിൾ ചെയ്തിട്ട് കുറച്ച് ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇഷ്യൂം ഞാനും കൂടിയിട്ട് ചെയ്തതാണ്. പിന്നെ ഇത് അവൾക്ക് ഇന്ന് കൊണ്ടുപോകാൻ കൊടുക്കുന്നത് പൂരിയാണ്. അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് പൂരി വേണമെന്ന്. അപ്പോൾ പൂരി, കുക്കുംബർ, കുറച്ച് അണ്ടിപ്പരിപ്പുമാണ് ഇന്ന് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് ഞാൻ മൈക്രോ ഗ്രീൻസൊക്കെ പ്ലാസ്റ്റിക് കവറിൽ പാക്ക് ചെയ്തിട്ടുണ്ട്. ഫ്ലാഗ് ഡേയുടെ ഒരു ക്രാഫ്റ്റായിട്ട് ഞാനൊരു ഫ്ലാഗ് വരച്ചിട്ട് അതിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. പൂവ്, ഇല, അരി, ചായപ്പൊടിയൊക്കെയാണ്. അപ്പോൾ അത് ഒന്ന് കളർ ചെയ്ത് ഒന്ന് നീറ്റാക്കിയിട്ട് അതും കൊടുത്തു വിടുന്നുണ്ട് കൂടെ. പിന്നെ കളർ പേപ്പേഴ്സ് വെച്ചിട്ട് 1-2 ക്രാഫ്റ്റ് വേറെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും എല്ലാം പാക്ക് ചെയ്ത് ഇന്ന് കൊടുത്തു വിടണം. ഡ്രസ്സ് അയൺ ചെയ്യാനുള്ളത് രാത്രി ടൈം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ രാവിലെ തന്നെയാണ് ചെയ്യാറ്. ഇഷുവിനെ ബസ്സിലാക്കിയതിന് ശേഷം ഞാൻ നടക്കാൻ പോകും. എനിക്കായിട്ട് കിട്ടുന്ന കുറച്ച് ടൈം ആകെ ഈ ഒരു മോർണിംഗിലുള്ള ഈ ഒരു നടത്തം മാത്രമാണ്. അപ്പോൾ അത് മാക്സിമം ഞാൻ എൻജോയ് ചെയ്യും. ആദ്യമൊക്കെ ഞാൻ 5000 സ്റ്റെപ്സ് മാത്രമാണ് നടന്നിരുന്നത്. ഇപ്പോൾ ഞാൻ 10,000 സ്റ്റെപ്സ് ഫുള്ള് കവർ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ഇടയ്ക്ക് ഇതേപോലെ ഇമാദു രാവിലെ എണീക്കുന്ന ദിവസങ്ങളിൽ എനിക്ക് നടക്കാൻ പോകാൻ പറ്റാറില്ല. അപ്പോൾ ആ ടൈമിൽ ഞാൻ വീട്ടിൽ തന്നെ വർക്കൗട്ട് ചെയ്യും. പിന്നെ ഇതാ ഞാൻ ഈ കോർണിഷിൻ്റെ സൈഡിലേക്ക് വന്നത്. ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യം ഈ പൂക്കളാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഇങ്ങനെ പർപ്പിളും അതുപോലെ തന്നെ ലൈറ്റ് പിങ്കും കൂടിയിട്ട് കലർന്നിട്ടുള്ള ഈ ഒരു പൂക്കൾ നല്ല രസമാണ്. അതിൻ്റെ സൈഡിലേക്ക് പോകുമ്പോൾ തന്നെ നമ്മൾ നാട്ടിൽ ചീവിടിൻ്റെ ഒക്കെ വെച്ചിട്ടുണ്ടാവില്ലേ, അതുപോലെ കേൾക്കാം. ഞാൻ ഭയങ്കര ഫാസ്റ്റായിട്ടൊന്നും നടക്കാറില്ല, ഭയങ്കര പതുക്കെ നടക്കാറുള്ളൂ. പക്ഷേ എല്ലാം കണ്ട് ആസ്വദിച്ച് കാഴ്ചകളൊക്കെ കണ്ട് അത് അങ്ങനെ നടക്കുമ്പോൾ നമുക്ക് മെൻ്റലി ഭയങ്കര റിലാക്സ്ഡ് ആയ പോലെ തോന്നും. ആ ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ള ഫുൾ എനർജി നമുക്ക് കിട്ടും. മറ്റത് നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുന്ന എക്സസൈസും കാര്യങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ലോ എനർജി പോലെയാണ്. ഇതാവുമ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് നടക്കും. അപ്പോൾ ഞാൻ എൻ്റെ ഇന്നത്തെ സ്റ്റെപ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇമാദു എണീറ്റിരിക്കുന്നുണ്ട്. അപ്പോൾ അവനക്ക് ഫുഡ് കൊടുക്കണം. ഇമാദുവിന് ഇപ്പോഴും കഫം കെട്ട് മാറിയിട്ടില്ല. അപ്പോൾ അവനെ ഒന്ന് നെബുലൈസ് ചെയ്യിപ്പിക്കുകയാണ്. 2 വീക്സ് കൂടുമ്പോഴാണ് ഞാൻ കബോർഡുകളൊക്കെ ഓർഗനൈസ് ചെയ്യൽ. ഞാൻ മക്കളുടെയും എൻ്റെയൊക്കെ കബോർഡുകൾ ഇങ്ങനെയാണ് ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഓരോ കൊട്ടകളിലാക്കിയിട്ട് ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ഈ കാർട്ടണുകൾ ഉണ്ടാവുമല്ലോ ഓരോന്നും മേടിക്കുമ്പോൾ കിട്ടുന്നത്, അതൊക്കെ ഞാൻ ഇതുപോലെ പഴയ ടീഷർട്ടുകളോ ക്ലോത്തൊക്കെ വെച്ചിട്ട് ഞാനിങ്ങനെ ആക്കിയെടുക്കും. എന്നിട്ട് അതിലും ഇതേപോലെ ഡ്രസ്സുകൾ ഓർഗനൈസ് ചെയ്യും. നൂണിൽ നിന്ന് ഞാൻ 2 കബോർഡ് ഓർഗനൈസേഴ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നി. ഒന്ന് ഈ ഇതേപോലെ ഇന്നർ വെയേഴ്സ് സെപ്പറേറ്റ് ചെയ്ത് വെക്കാനുള്ള ഈ ഒരു ഓർഗനൈസറാണ്. ഇതിൽ 16 പോക്കറ്റ്സാണ് വരുന്നത്. നമുക്ക് ശരിക്കും സോക്സ്, ഇന്നർ വെയേഴ്സൊക്കെ വെക്കാൻ നല്ല യൂസ്ഫുള്ളാണ്. നമുക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റും. പിന്നെ ഉള്ളത് ഇങ്ങനെ തട്ടായിട്ടുള്ള ഒരു ഓർഗനൈസറാണ്. അതിൻ്റെ 2 സൈഡിലും പോക്കറ്റ്സ് വരുന്നുണ്ട്. അതും നല്ല യൂസ്ഫുള്ളാണ്. ഇന്നത്തെ മെയിൻ ടാസ്ക് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. ഫ്രിഡ്ജ് ഞാൻ ഫുള്ളായിട്ട് 1 മാസം കൂടുമ്പോഴാണ് ക്ലീൻ ചെയ്യാറ്. അല്ലാതെ നമ്മൾ ഓരോ പ്രാവശ്യം ഓരോ ആഴ്ചയും നമ്മൾ പച്ചക്കറിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ബോക്സും അതിൻ്റെ എന്തെങ്കിലും കച്ചറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗം പാട്ടായിട്ട് എടുത്ത് കഴുകാറുണ്ടെന്നല്ലാതെ മൊത്തത്തിലുള്ള ക്ലീനിങ് ഒരു 1 മന്ത് കൂടുമ്പോഴേ ചെയ്യാറുള്ളൂ. പിന്നെ കുട്ടികൾ ചോക്ലേറ്റ് ഇട്ടിട്ടും പിന്നെ മെയിനായിട്ട് സോയാ സോസ് തട്ടിപ്പോയിട്ടൊക്കെ ആയിട്ട് ഫ്രിഡ്ജ് നല്ലോണം കച്ചറായിട്ടുണ്ട്. അപ്പോൾ അതാ എല്ലാം എടുത്ത് സോപ്പിട്ട് കഴുകി മൊത്തം ഒന്ന് തുടച്ച് വൈപ്പ് ചെയ്തെടുക്കുകയാണ്.
ഡിഷ് വാഷ് ലിക്വിഡും വെള്ളം യൂസ് ചെയ്തിട്ട് ആദ്യം സ്പോഞ്ചായിട്ട് ഫുള്ള് ക്ലീൻ ചെയ്യും. അതിനുശേഷം ഒന്ന് വെറുതെ വെള്ളം കൊണ്ട് വൈപ്പ് ചെയ്യും. പിന്നെ ലാസ്റ്റായിട്ട് ഞാൻ ഒരു 1-2 ഡ്രോപ്പ് പുൽത്തൈലം ഒഴിച്ചിട്ട് കംപ്ലീറ്റ് ഒന്ന് തുടച്ച് വൈപ്പ് ചെയ്തെടുക്കും. അങ്ങനെയാണ് ഞാൻ നോർമലി ചെയ്യാറ്. ഇപ്പോൾ തന്നെ ഞാൻ ഫുള്ള് ക്ലീൻ ചെയ്തിട്ടുണ്ട്. 2 ഡോറും പിന്നെ ഫ്രീസറും ഫ്രിഡ്ജും ഒക്കെ ഫുള്ള് ക്ലീൻ ചെയ്ത് പുൽത്തൈലം ഇട്ട് തുടച്ച് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്രീസറിലും ഫ്രിഡ്ജിലൊക്കെ ഞാൻ ഈ ഒരു ഷീറ്റ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇതൊരു റോളിന് 8 ദിറംസോ 7 ദിറംസോ എന്തോ ആണ്. ഞാൻ ഷീനിന്ന് ഓർഡർ ചെയ്തതായിരുന്നു. ഇത് നമുക്ക് കബോർഡ് ഓർഗനൈസ് ചെയ്യാനും നമ്മളുടെ ഷെൽഫ് ഓർഗനൈസ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യാം. നല്ല യൂസ്ഫുൾ ആണ്. നമുക്കിത് കഴുകിയിട്ടും യൂസ് ചെയ്യാം. നമ്മൾ ഫുള്ള് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതാണ്. ഇതാണ് ഫൈനൽ ലുക്ക്. എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് കിച്ചണിൽ പാത്രം വെക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു റാക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് സിങ്കിൻ്റെ അടിയിലൊക്കെ വെക്കാൻ പറ്റിയൊരു റാക്കാണ്. നമുക്ക് നോൺ സ്റ്റിക്ക് പാത്രങ്ങളും മറ്റുള്ള പാത്രങ്ങളൊക്കെ നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. പെട്ടെന്ന് തുരുമ്പ് പിടിച്ച് പോവൊന്നുമില്ല. നല്ല യൂസ്ഫുള്ളാണ്. ഡീപ്പ് ക്ലീനിങ്ങിന് നിൽക്കുന്ന ദിവസങ്ങളിൽ കാര്യമായിട്ട് കുക്ക് ചെയ്യാറില്ല. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് ചിക്കൻ ബിരിയാണി പുറത്തുനിന്ന് വാങ്ങിച്ചു. അപ്പോൾ അതിൻ്റെ ബിരിയാണി കുറച്ച് രാത്രികൾക്കും ബാക്കിയുണ്ട്. പിന്നെ ഞാൻ ഒരു ചെറിയൊരു ചിക്കൻ കറി ഉണ്ടാക്കി. അതിലേക്ക് ഇനി കുബൂസും കൂടിയേ മേടിക്കുള്ളൂ. അപ്പോൾ അങ്ങനെയായിരുന്നു ഇന്നത്തെ ഒരു ഫുൾ ഡേ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ നിങ്ങളുടെ കമൻസൊക്കെ എന്തായാലും കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.